എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും മക ഹാപ്പി ഓണം. നാളെ തിരുവോണമാണ്. അതായത് ഇന്നാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, തിരുവോണത്തിൻ്റെ അന്നാണ് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതെൻ്റെ കസിൻസ് ഇട്ട ഓണപ്പൂക്കളമാണ്. അപ്പം ഞങ്ങളുടെ ഹിന്ദു ഹാംഷിയർ ആൻഡ് വെസ്റ്റ് സസക്സ് ഹിന്ദു സമാജത്തിൻ്റെ ഓണമായിരുന്നു സെപ്റ്റംബർ 14. അപ്പം നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. ഒരു മഹോത്സവമാണ് ഇന്നത്തെ ദിവസം.
അപ്പം നമ്മൾ എല്ലാവർക്കും ഒന്നാം ശിക്ഷ ചെയ്യുന്നു.
നമ്മുടെ തിരുവാതിരയുടെ പാട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് കോപ്പിറൈറ്റ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഫസ്റ്റ് ഒരു സെക്കൻഡ് ഉള്ളത് കേൾക്കാം, അല്ലെങ്കിൽ അതും കട്ടായി പോവും. അപ്പം നമ്മുടെ സുന്ദരിമാരായ തരുണി മണികൾ ഓറഞ്ച് ബ്ലൗസിലും കസവ് സെറ്റ് മുണ്ടിലും സുന്ദരികളായി, കൂടുതൽ അതിസുന്ദരികളായി മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ മുല്ലപ്പൂവും ഒക്കെ വെച്ച് സ്റ്റെപ്പുകളൊക്കെ നല്ല സൂപ്പറായിട്ട് കളിച്ച് അവർ അരങ്ങ് തകർത്തു. നമ്മുടെ ഹോസ്പിറ്റൽ, അതായത് ക്യൂ അലക്സാണ്ട്ര ഹോസ്പിറ്റൽ പോർട്സ്മൗത്തിലും ഒരു സംഘം നഴ്സുമാർ മെയിൻ എൻട്രൻസിൻ്റെ അവിടെയായിട്ട് നമ്മുടെ അത്തത്തിൻ്റെ അന്ന് തിരുവാതിര കളിച്ചായിരുന്നു. ഒത്തിരി പേര് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ വെബ്സൈറ്റിൽ അത് കണ്ടിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അവിടെയും ഈ സെയിം കോസ്റ്റ്യൂം തന്നെയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഹോളിൻ്റെ ഫുള്ളൊരു ബ്ലാക്കിഷ് കളറായതുകൊണ്ട് ആ കളർ അങ്ങോട്ട് അത്ര എടുത്ത് വരുന്നില്ല. പക്ഷെ കാണുമ്പോൾ റിയലി കാണുമ്പോൾ നല്ല ഭംഗിയായിരുന്നു. ഇത് നമ്മുടെ ഹിന്ദു സമൂഹത്തിലേക്ക് വന്ന ഒരു പുതിയ ഫാമിലി ആണ് കേട്ടോ. അപ്പം അവർ നല്ല മോള് നല്ല സൂപ്പറായിട്ട് ഡാൻസൊക്കെ കളിച്ചു. അവർ ട്വിൻസ് ആണ്. അപ്പം ഇത് വേറൊരു ഫാമിലിയാണ്. മണികണ്ഠൻ എന്നാണ് ഈ പാട്ട് പാടുന്ന ആളുടെ പേര്. നല്ല സൂപ്പറായിട്ട് പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരൻ്റെ വൈഫിനെ എനിക്കറിയാം. ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോൾ ഇതിനകത്തെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി ഇടുന്നുണ്ട്. അത് മിക്കവാറും കോപ്പിറൈറ്റ് ആയിട്ട് വീഡിയോ പോസാകേണ്ടി വരുമോ എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം ഒരു കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാക്കി എടുത്തിട്ട് അടുത്ത് ഇടാനായിട്ട് ഒത്തിരി സമയമെടുക്കും. നല്ല സ്പീഡിൽ അവർ എന്താ നല്ല മനോഹരമായിട്ട് ഇത് കൈകുട്ടിക്കളി എന്നാണ് ഇതിന് ഈ കലാരൂപത്തിന് പറയുന്നത്, നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം നിങ്ങളെ ഇതിൻ്റെ അല്ലിസ്റ്റ് സ്റ്റെപ്പും അതിൻ്റെ ഒരു റിതവും ഒക്കെ ഒന്ന് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പാട്ട് ഇതാണ്, അപ്പം നിങ്ങളെ സ്വന്തമായിട്ടൊരു പാട്ട് വെച്ചിട്ട്, പാട്ട് വെച്ചിട്ടല്ല, ഈ പാട്ട് വെച്ച് നിങ്ങൾ കണ്ടു നോക്കുമ്പം ഇത് കറക്റ്റായിരിക്കും. ഓക്കെ. അപ്പം നമ്മുടെ ഹിന്ദു സമൂഹത്തിൽ ഒത്തിരി കലാകാരന്മാരും കലാകാരികളും ഒക്കെയുണ്ട്. ഇവരൊക്കെ സ്വയം സ്റ്റെപ്പൊക്കെ പഠിച്ച് മറ്റുള്ളവരെയും പഠിപ്പിച്ച് ഒക്കെ നമ്മുടെ ഒരു പരിപാടിക്ക് വേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ചെയ്യുന്നതാണ്. അത് അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവും, കാരണം ഡ്യൂട്ടിക്ക് ഇടയ്ക്കിടയിൽ ഇതൊക്കെ പഠിക്കാൻ സമയം കണ്ടെത്തണ്ടേ. അങ്ങനെ നമ്മുടെ ഓണസദ്യയുടെ സമയമായി. അപ്പോൾ തക്കടും ഫ്രണ്ട്സുമായിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അവിടേക്ക് ഓണസദ്യ വിളമ്പി കൊടുക്കുന്ന നമ്മുടെ ലിനീഷിനെയൊക്കെ കുറച്ച് വീഡിയോ പകർത്തി. അപ്പം ഞാൻ ഞങ്ങളുടെ ഇരിപ്പിടത്തിലേക്ക് മടങ്ങി. അപ്പം നമ്മുടെ ഓണസദ്യയ്ക്ക് തുടക്കമായി. അപ്പം നിങ്ങളെല്ലാവരും ഓണസദ്യയൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്തായിരിക്കും ഈ വീഡിയോ അപ്ലോഡാകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം, തിരുവോണ ആശംസകൾ. ഓക്കെ. നമ്മുടെ പായസം നല്ല സൂപ്പറായിരുന്നു. നമ്മുടെ അടപ്രഥമൻ പായസമായിരുന്നു. അതിൻ്റെ അകത്തേക്ക് ഞാൻ നമ്മുടെ പപ്പടത്തിനെ അങ്ങ് പൊടിച്ച് പൊടിച്ച് അങ്ങോട്ടിട്ടു. പിന്നെ നമ്മുടെ ചെറുപഴം അങ്ങോട്ട് തൊലി പൊളിച്ചിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തു. ഓ മൈ ഗോഡ്, അതെല്ലാം കൂടെ കൂടി കഴിക്കുമ്പോണ്ടല്ലോ എന്തൊരു ടേസ്റ്റ്, അത് പറഞ്ഞറിയാമല്ല. പായസം നല്ലതായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് അത്രയും ടേസ്റ്റ്. അത് പായസം നല്ലതല്ലതെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ കൂട്ടിക്കഴിച്ചാലും വലിയ കാര്യമുണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. എനിവേ നല്ല സൂപ്പർ പായസമായിരുന്നു. അപ്പം ഞാൻ സാധാരണ എന്നും ചോറും കറിയൊക്കെ മേടിച്ചാൽ കളയുന്നതാണ്. ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള ചോറും കറികളും മാത്രം മേടിച്ചു, ആവശ്യത്തിനുള്ള. അപ്പോൾ നമ്മുടെ ഈ പരിപാടി നടക്കുന്നത് ട്രഫൽ കാർ സ്കൂളിലായിരുന്നു, പോർട്സ്മൗത്തിലുള്ളത്. ഞങ്ങൾക്ക് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് വെറും 7 മിനിറ്റേ ഉള്ളായിരുന്നു. കാറിൽ പോയാൽ മതിയായിരുന്നു, അതുകൊണ്ട് ഭയങ്കര കൺവീനിയൻ്റ് ആയിരുന്നു. അപ്പോൾ സദ്യ കഴിഞ്ഞ് എഴുന്നേക്കട്ടെ. അപ്പോൾ ഊണ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് ഗെയിംസ് ഉണ്ടായിരുന്നു, ലൈക്ക് കളറിങ് ഫോർ ദ കിഡ്സ്, പിന്നെ എന്താ പറയുക, മ്യൂസിക്കൽ ചെയറ്, അങ്ങനെ പിന്നെ മിഠായി വറുക്കൽ. നമുക്ക് വടംവലിയൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു സമയം കുറവ് കാരണം ഇതൊന്നും നടന്നില്ല. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഒരു റാഫിൾ ടിക്കറ്റിൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പം കുട്ടികളെ വിളിച്ച് വരുത്തി ഓരോ നമ്പർ എടുക്കുവാണ്, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പ്രൈസ് വേണ്ടി. I don't know the numbers, I need to know it, so. Easy, first one, sit. Number 81, Mohan Samana, number 81. With Vivian Ranger. Now, do I have to like rip it off? That number, yeah. We do get it, but we don't know.
Sari, that's a sari, I think. Well, the boys are gonna love the sari, aren't they? 34, 3, 4, 2, 1. Maybe pencil box. Yeah. Ishani Arnav. Okay. Ishani. Ishani Arnav. Yeah, see, so now there's no way I could, if I actually tried and I got that other kid out, I would have failed. That's okay, listen. You've been before, so it's okay. I'll take that, yeah. Doesn't matter because we have to just do for the again kid, you know? Unfortunately. Otherwise, he will cry. Yeah, you already cried. Is this bad? This was it. Oh, this is the first one. They are twins. Yeah, I know. Naomi, Onam Stalam, Dia, Pradesh. Are they all getting coloring boxes? That's what the music is there. Are they all poems? I don't know. I'm just guessing. I thought you said they are saying. I don't know. I'm just saying. Yes, I'm going to be able to prophesy together. I'm going to be able to do it. Take like four. She won. Hey, Cordela, Patrón.
Welcome, guys. Today I'm going to open my prize. അങ്ങനെ ഓണപ്പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് പോരുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു അത്ര സമയമായിരുന്നു, ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. അപ്പം ഒരു അടിപൊളി ദിവസമായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇന്ന് തിരുവോണത്തിൻ്റെ അന്നാണ് ഇത് കാണുന്നത്. അപ്പം നിങ്ങളും എല്ലാവരും ഓണസദ്യയൊക്കെ കഴിച്ച് ഓണക്കളികളെല്ലാം കഴിഞ്ഞ് ഒരു ചെറു ഉറക്കത്തിലേക്ക് കയറുമ്പോഴായിരിക്കും നമ്മൾ വീഡിയോകളൊക്കെ കാണുന്നത് അല്ലേ. അപ്പം എല്ലാവർക്കും സമ്പൽസമൃദ്ധിയോടുകൂടിയുള്ളൊരു ഓണം നേരുന്നു. ഇനിയും അടുത്ത ഓണം വരെ നമുക്ക് കാത്തിരിക്കാം. ബൈ ബൈ ആൻഡ് ടേക്ക് കെയർ.